ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രസമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാനിന്നൊരു സ്പെഷ്യലായിട്ടുള്ള രസമാണ് ഉണ്ടാക്കുന്നത്. അതും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാർക്കാണെങ്കിൽ ഇത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. അതിൻ്റെ പേരാണ് തൂതുവാല രസം എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് ആ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഈ തമിഴ്നാട്ടിലൊക്കെ ഇത് തൂത്തുവാല എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ പുത്തരിച്ചുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ പൂവും കായുമാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പറിക്കുകയാണ്, നമുക്ക് രസം വെക്കാനായിട്ട് പറിക്കുകയാണ്. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് കോൾഡൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തുമ്മലൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, കോൾഡിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഉണ്ടല്ലോ, ആ സമയത്ത് ഇത് വെച്ചിട്ട് രസം വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോക്കങ്ങ് ഒഴിവാകും കേട്ടോ. ഞാനിതെൻ്റെ മോന് കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഞാൻ ഓരോന്നായിട്ട് പഠിച്ചെടുക്കുകയാണ്. നല്ല മുള്ളാണ്. അത് പറിച്ചെടുക്കുമ്പോഴേക്ക് എൻ്റെ കയ്യിൽ മുള്ളുള്ളുന്നുണ്ട്. സൂക്ഷിച്ച് പഠിച്ചെടുക്കുക. തൂതുവാല എന്നാണ് കേട്ടോ പറയുന്നത് കേട്ടോ ഇവിടെയൊക്കെ, തമിഴ്നാട്ടിലൊക്കെ. അപ്പോൾ ഞാനത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ തണ്ടിലും ആ ഇലയുടെ ബാക്ക് സൈഡിലൊക്കെ ഇതിൻ്റെ ഈ മുള്ള് ഉണ്ടാവും. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം ഫസ്റ്റ്. ഞാനത് കഴുകിയിട്ട് അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് രസം വയ്ക്കാൻ തുടങ്ങാം കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. എല്ലാവർക്കും അറിയാം രസം വയ്ക്കാനായിട്ട്, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടത് തക്കാളിയും പുളിയും നമുക്ക് വെള്ളത്തിൽ വേവിച്ച് വയ്ക്കുക ഫസ്റ്റ്. പിന്നെ നമുക്ക് അരയ്ക്കാനുള്ളത് എടുക്കാം. ഞാനിപ്പോൾ അതിന് മിക്സിയുടെ ജാറിലോട്ട് കുരുമുളകും വെളുത്തുള്ളിയും, പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം കൂടെ ഇട്ട്, പിന്നെ നമ്മൾ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഇലകളുണ്ടല്ലോ, ആ ഇലയും കൂടെ ഒന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ആ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ആ ഇലയൊന്ന് നല്ലതായിട്ട് ക്രഷ് ആവണം കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് ഇത് ചെയ്യാൻ തുടങ്ങാം. കടായിൽ എണ്ണ ഒഴിക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ് രസം. പിന്നെ ഉലുവ ഇടുക. ഉലുവയാണ് രസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. ഈ ഉലുവയും കായവും നമ്മൾ രസത്തിന് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. അപ്പോൾ അത് രണ്ടും പൊട്ടിയതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ടൊന്ന് നന്നായിട്ട് വഴറ്റുകയാണ് ഞാൻ. ആ ചെറിയ ഉള്ളി, മറ്റേതെല്ലാം അങ്ങ് വഴന്ന് കിട്ടും, ചെറിയ ഉള്ളിയാണ് കുറച്ച് പാട്. ചെറിയ ഉള്ളി വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇടാം. ഈ രണ്ടും ഞാനൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അവരുടെ ഈ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. എന്നിട്ട് കായം, നമ്മുടെ മെയിനായിട്ടുള്ളതാണ് കായം. ഈ സമയത്ത് നമ്മൾ ഈ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. തീ അണച്ചാലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ അരച്ച് വെച്ച നമ്മുടെ ഇലയും അതൊക്കെ അരച്ച് വെച്ചത് നമുക്ക് അതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇല ഭയങ്കര ഒരു മെഡിസിനാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസാവും. അമ്മമാർക്ക് ഇത് ഭയങ്കരമായിട്ട് യൂസാവും. ഇത് തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോളൂ കേട്ടോ. ഭയങ്കര യൂസാണ്. ഓക്കെ, നമുക്ക് ഇത് വഴറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ബാക്കി ഈ ജ്യൂസ് നമുക്ക് അതിനകത്തോട്ട് ഒഴിക്കേണ്ടത് കേട്ടോ. ഞാൻ പുളിയും ഈ തക്കാളിയുടെയും കൂടെ ജ്യൂസിനകത്തോട്ട് ഒഴിക്കുകയാണ്. പിഴിഞ്ഞ് വെച്ചിരുന്ന
വീട്ടിലിത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാർക്ക്. എന്തായാലും വെച്ച് നോക്കുക. എൻ്റെ രസം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. തിളയ്ക്കാൻ പാടില്ല കേട്ടോ രസം. എപ്പോഴും രസം വയ്ക്കുമ്പോൾ തിളയ്ക്കാൻ പാടില്ല. ഓക്കെ, എൻ്റെ രസം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്